ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഹോം കുക്ക് മുളപ്പ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കല്ലുമ്മക്കായ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കല്ലുമ്മക്കായക്ക് എൻ്റെ നാട്ടിൽ കടുക്കാന്നാണ് പറയാം. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല നാടൻ രീതിയിൽ എങ്ങനെ നമുക്ക് കല്ലുമ്മക്കായ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് കല്ലുമ്മക്കായ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചതാണ്. ഇനി ഈ കല്ലുമ്മക്കായ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള മാരിനേഷനാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച കല്ലുമ്മക്കായ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അധികം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കല്ലുമ്മക്കായ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കല്ലുമ്മക്കായ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ കല്ലുമ്മക്കായിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നതാണ്. ഇപ്പൊ ദാ കല്ലുമ്മക്കായന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഈ കല്ലുമ്മക്കായന്ന് ഇറങ്ങി വരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നത് വരെ നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോഴാ ഏകദേശം വറ്റി വരുന്നുണ്ട്. ഇപ്പോഴാ നമ്മുടെ കല്ലുമ്മക്കായന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ഇപ്പൊ നമ്മുടെ കല്ലുമ്മക്കായ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇനി കല്ലുമ്മക്കായ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള സവാള ചോപ്പ് ചെയ്തതാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് സോൾട്ടായി വരണം. സവാളയുടെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് സോട്ടായി വരാന്
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഇപ്പം ഏകദേശം സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചച്ചുവൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് സോട്ടായി വരണം. ഇപ്പൊ തക്കാളിയൊക്കെ ഏകദേശം സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളുടെ ഒക്കെ പച്ചച്ചുവ മാറുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കല്ലുമ്മക്കായം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി 1/2 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ആഡ് ചെയ്ത് കൊടുത്ത 1/2 കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആയിട്ടുള്ള കല്ലുമ്മക്കായ റോസ്റ്റ്, കടുക്ക റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായത് വിചാരിക്കുന്നു. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നല്ല നാടൻ രീതിയിലാണ് ഇവിടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.